ബേസിക്കലി റോഡ് ബ്ലോക്ക് ചെയ്ത് ഓരോ സാധനങ്ങൾ എടുത്തു വെക്കുക വലിയ ട്രക്കിൻ്റെ മുകളിലേക്ക്. അഗെയിൻ ഇവരെ ശരിക്കും പറഞ്ഞാൽ സമ്മതിക്കുന്നുണ്ടോ? കാരണം ഈ സേഫ്റ്റി മെഷേഴ്സും അങ്ങനത്തെ സാധനങ്ങളൊന്നും കണ്ടമാനൊന്നും ഇടുന്നൊന്നുമില്ല. എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയാലും ജീവനും ആപത്താണല്ലോ. ഇവരൊക്കെ ഇത്രയും കഷ്ടപ്പെടുന്നതുകൊണ്ടാണ് ഈ പണിയൊക്കെ ഇങ്ങനെ തീരുന്നത്. ഗ്രൗണ്ട് ലെവലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർ ഒരിക്കലും നമ്മൾ ശ്രദ്ധിക്കില്ലല്ലോ, എല്ലാവരെയും കുറിച്ച് സംസാരിക്കില്ല. പ്രോജക്റ്റ് ഇനീഷ്യേറ്റ് ചെയ്ത ആൾക്കാരാണ്, അവർക്കാണ് പേരും പെരുമയും. പക്ഷെ ഇവരെയൊക്കെയാണ് ശരിക്കും സമ്മതിക്കേണ്ടത്.